ശ്രീമന്നാരായണീയം ദശകം 26 ഗജേന്ദ്രമോക്ഷം ശ്ലോകം 4. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാനപ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മതാന്തസരസ്യാം യോധൈസാർത്ഥം ത്വത്പ്രണുന്നോഭിരേമേ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ആനകളുടെ എല്ലാം തലവനായ ഈ ഇന്ദ്രദ്യുമ്നൻ പാലാഴിയുടെ നടുക്കുള്ള ത്രികൂട പർവ്വതത്തില് ധാരാളം പിടിയാനകളും ഒക്കെ ആയിട്ട് വിഹരിക്കാൻ തുടങ്ങി. എല്ലാ ജന്തുക്കളെക്കാളും ശക്തിയുള്ളവനായിരുന്നു അവൻ. സ അയം, ആ ആന, സ്വേന തൻ്റെ, സ്തേംന ശക്തി കൊണ്ടും, ദിവ്യദേശത്വശക്തിയ ആ ദിവ്യദേശത്തിന്റെ മഹിമ കൊണ്ടും, തൻ്റെ ആ ശരീരത്തിന്റെ ബലം കൊണ്ടും, അതുപോലെ ആ ദിവ്യദേശത്തിന്റെ ആ ദിവ്യമായ ആ ത്രികൂട പർവ്വതത്തിന്റെ ആ മഹിമ കൊണ്ടും, ഖേദാൻ അപ്രജാനൻ യാതൊരു ദുഃഖവും അറിയാതെ അങ്ങനെ കഴിയുമ്പോൾ, കഥാചിത് ഒരിക്കൽ, കർമ്മതാന്ത, കർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വേനലാണ്, താന്ത അതിൻ്റെ ആ കാഠിന്യം കൊണ്ട്, ചൂടുകൊണ്ട്, കർമ്മതാന്ത ആ വേനലിന്റെ ചൂടുകൊണ്ട് തളർന്ന്, ശൈലപ്രാന്തേ ഇവിടെ കർമ്മതാന്ത എന്ന് പറഞ്ഞാൽ വേനലിന്റെ ആ ചൂട് കൊണ്ട് തളർന്ന്, ശൈലപ്രാന്തേ പർവ്വതത്തിന്റെ ചെരുവിലുള്ള, സരസ്യാം താമരപ്പൂക്കളൊക്കെ വിടർന്നു നിൽക്കുന്ന ആ താമര പൊയ്കയില്, ത്വത്പ്രണുന്ന നിന്തിരുവടിയുടെ പ്രേരണ മൂലം, യോധയേ സാർത്ഥം ആനകളോട് കൂടി, അഭിരേമേ ക്രീഡിച്ച് രസിച്ചു. ഒരു ദുഃഖവും അറിയാതെ അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഒരു ദിവസം വല്ലാത്ത ചൂട് കൊണ്ടങ്ങോട്ട് തളർന്നപ്പോൾ, വേനലിന്റെ ആ ചൂട് കൊണ്ട്, കാഠിന്യം കൊണ്ട് ഇവിടെ താന്ത അങ്ങോട്ട് വല്ലാതെ തളർന്നു പോയി കഴിഞ്ഞപ്പോൾ, ആ പർവ്വതത്തിന്റെ ചെരുവിലുള്ള താമര പൊയ്കയില് ഇറങ്ങി ആനകളോടുകൂടി ക്രീഡിച്ച് രസിച്ചു. വെള്ളം കുടിച്ചും വെള്ളത്തിന് നീന്തിയും മുങ്ങിയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് രസിച്ചു. ഇതെല്ലാം ഭഗവാന്റെ പ്രേരണ മൂലമാണ് സംഭവിക്കുന്നത്. ഭഗവാന്റെ പ്രേരണ മൂലമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ഇവിടെ ഇനി ഈ ഗജേന്ദ്രന് മോക്ഷം കിട്ടേണ്ട സമയത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതിനൊരു കാരണം വേണം. അതാണ് ഇവിടെ ഭഗവാന്റെ പ്രേരണ മൂലം ഈ ആനയ്ക്ക് ആ താമരപ്പൊയ്കയിലേക്ക് ഇറങ്ങാനും ആ വെള്ളത്തില് കളിച്ച് രസിക്കാനും തോന്നിപ്പിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.